അസ്സലാമു അലൈക്കും, വെൽക്കം ടു അബ കിച്ചൻ. നമ്മുടെ ഇന്നത്തെ റെസിപ്പി തവ ചിക്കൻ. അപ്പോൾ അൽഫാമിൻ്റെ രുചിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. തവ ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ആദ്യം നമുക്കൊരു ബാറ്റർ തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ 1/2 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീർ ചില്ലി പൗഡർ ഒരു 3 സ്പൂണോളം ഇട്ടിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 10-12 വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും നല്ലോണം അരച്ചെടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഞാനിവിടെ ഫോട്ടോയിലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് റെഡ് ഫുഡ് കളറ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തികച്ചും ഓപ്ഷണലാണ്. പിന്നെ കാശ്മീർ ചില്ലി പൗഡറാണ് യൂസ് ചെയ്തത്, എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചെറിയ ജീരകം പൊടിച്ചത് 1 ടീസ്പൂണും ഗരം മസാല 1 ടീസ്പൂണും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി അങ്ങ് മിക്സ് ചെയ്യാം. ഞാനിവിടെ എടുത്ത ചിക്കന് അൽഫാം പീസ് 3 പീസ് ചിക്കനാണ് എടുത്തത്. ബാറ്റർ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. പിന്നെ ചിക്കൻ ഇതുപോലെ വരഞ്ഞു കൊടുക്കണം. എന്നിട്ട് ഈ ബാറ്റർ നല്ലതുപോലെ ചിക്കനിൽ തേച്ച് പിടിപ്പിക്കണം. ആ മസാലയൊക്കെ അങ്ങ് ഉള്ളിൽ ചെല്ലുന്ന തരത്തിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. ഇതൊക്കെ കണ്ടില്ലേ, നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മിനിമം 1 മണിക്കൂർ, അല്ലെങ്കിൽ എത്രത്തോളം വെക്കാൻ പറ്റും അത്രയും മാഗ്നറ്റ് ചെയ്ത് വെക്കണം. നമ്മളിത് തേച്ച ഉടനെ തന്നെ ഇത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം തന്നെ ചെയ്യാൻ പാടില്ല, മാഗ്നറ്റ് ചെയ്ത് വെക്കണം. എന്നാലേ കഷ്ണങ്ങളുടെ ഉള്ളിലേക്കൊക്കെ മസാലയും ഉപ്പൊക്കെ പിടിച്ച് നല്ലോണം കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ മാഗ്നറ്റ് ചെയ്ത് വെക്കണേ. ഞാനിപ്പോൾ ഇവിടെ 2 മണിക്കൂറോളം മാഗ്നറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ ഒന്ന് ആവി കയറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഡ്ഡലി തട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഓരോ ചിക്കൻ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ആ മസാലയൊക്കെ നല്ലതുപോലെ കൈ കൊണ്ടൊന്നങ്ങ് തേച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് ഇങ്ങനെ അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതിയേ. അപ്പോഴത്തേക്ക് നമ്മൾ ചിക്കൻ ഉള്ളൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും. നമ്മളെ കയ്യിൽ ഏതെങ്കിലും ഒരു പഴയ അടപ്പ് വെച്ചിട്ട് അതിലേക്കൊരു ചാർക്കോൾ കത്തിച്ചിട്ട് വെച്ച് കൊടുക്കാം. അൽഫാമിൻ്റെ രുചി കിട്ടണമല്ലോ. ഇനിയിപ്പോൾ 1 സ്പൂൺ ഓയിൽ ഇതിൻ്റെ മേലെ ഒഴിച്ചിട്ട് കണ്ടില്ലേ, നല്ല പുകഞ്ഞ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കണം. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇത് അടച്ച് വെച്ച് നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കട്ടെ. എന്താ, ചിക്കന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ ചിക്കനെ തവ ചിക്കനായി മാറ്റിയെടുക്കാം. അതിനായി നമ്മളെ കയ്യിൽ ഏതെങ്കിലും ഒരു പഴയ തവ എടുത്താൽ മതിയേ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് വേവിച്ചെടുത്ത ചിക്കനില്ലേ, അത് ഇതിലേക്ക് വെച്ചിട്ട് ഓരോ സൈഡും ഇങ്ങനെ മുരിച്ചെടുക്കണം. ഇപ്പം ചിക്കന് എന്താ പറയുക, ഒരു അൽഫാമിൻ്റെ സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ആ ചാർക്കോളിട്ട് പുകച്ചതാണല്ലോ. അപ്പോൾ നമുക്കിപ്പോൾ അൽഫാം ഉണ്ടാക്കാനായി പുറത്ത് അടുപ്പൊക്കെ ഉണ്ടാക്കി ചാർക്കോളൊക്കെ പുകയിച്ച് ചെയ്യണ്ടേ. അപ്പോൾ അതിനൊന്നും സമയമില്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ആ ഒരു ടേസ്റ്റിൽ കിട്ടാൻ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി ആ മസാല നമ്മൾ ബാക്കി വന്ന ബാറ്ററില്ലേ, അതിങ്ങനെ ഇടയ്ക്കിടെ തേച്ച് കൊടുത്തിട്ട് കുറച്ച് ഓയിൽ ഒഴിക്കുക, മസാല തേക്കുക. എന്നിട്ട് 2 സൈഡും ഇങ്ങനെ മുരിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ വീഡിയോയിൽ ക്ലിയറായി കാണേണ്ടതുകൊണ്ടാണ് 2 പീസ് മാത്രം. നമുക്ക് ഈ താവ കൊള്ളുന്ന എത്ര പീസും ഉണ്ടെങ്കിൽ നിരത്തി അങ്ങ് വെച്ച് കൊടുത്തിട്ട് എന്താ പറയുക, വേഗം മറിച്ചിട്ടിട്ട് പേസ്റ്റ് ഒഴിക്കാം, ഒന്ന് ഓയിൽ ഒഴിക്കുക, എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ പെട്ടെന്ന് ചെയ്തെടുക്കാം. ഞാൻ പിന്നെ 2 പീസ് ഇട്ടത് നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ആ കല്ല് മൊത്തത്തിൽ അങ്ങിട്ടിട്ട് ഒരു 4-5 പീസ് ഒരുമിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വേഗം പരിപാടി കഴിയുമല്ലോ. ഇതിൻ്റെ കൂടെ ഞാനിപ്പോൾ കഴിക്കാനായി ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതും ഒരു സൈഡിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് ഇത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മൾ റൊട്ടിയും തയ്യാറാക്കാം, ഇതിൻ്റെ മാച്ചായിട്ടുള്ളത്. പിന്നെ ഹമ്മൂസോ ഗാർലിക്കോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യാം. പിന്നെ അൽഫാമിൻ്റെ ഒരു നല്ലൊരു സ്മെല്ല് ഇപ്പോൾ ഇതിങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ ഉണ്ട്. കണ്ടില്ലേ, ഒരു 5 മിനിറ്റ് കൊണ്ട് ഇത് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവാത്ത സൈഡൊക്കെ ഒന്ന് സ്പൂൺ കൊണ്ട് ചെരിച്ച് വെച്ചിട്ട് ഒന്ന് മുരിച്ചെടുത്ത് മതി. ഇതിപ്പോൾ പാകത്തിന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മതി. ഇനിയിപ്പോൾ ഇത് ഞാനൊന്ന് കോരി മാറ്റട്ടെ.
ഇനിയിപ്പോൾ താവ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് പിന്നെ അടുത്ത ചിക്കന് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അടുത്ത ചിക്കൻ ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് അങ്ങ് എടുക്കാം. എന്താ ഈ ചിക്കനും ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പോൾ കോരി മാറ്റട്ടെ. അപ്പോൾ നമുക്കിനി സെറ്റ് ചെയ്യാം. എന്താ നമ്മുടെ തവ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അൽഫാമിൻ്റെ രുചിയിൽ കഴിക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. നല്ല റെസിപ്പി കാണാം.